അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹാർമോണൈസ്ഡ് സിസ്റ്റം ഓഫ് നോമൻക്ലേച്ചർ അഥവാ HSN കോഡിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഈ അമെൻമെൻ്റ് അറിയാം, എങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യൻ HSN കോഡ് എത്ര ഡിജിറ്റാണ്? 8 ഡിജിറ്റ് അല്ലേ? എല്ലാ ബില്ലിലും 8 ഡിജിറ്റ് HSN കോഡ് വയ്ക്കണോ? എല്ലാ ബില്ലിലും 8 ഡിജിറ്റ് കാണാറുണ്ടോ? ഇല്ല, അവിടെ ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ 1/4/2021 മുതൽ വന്നിട്ടുള്ളൊരു അമെൻമെൻ്റാണിത്. നിങ്ങളുടെ ടേൺ ഓവർ കഴിഞ്ഞ വർഷം 5 കോടിക്ക് താഴെയാണോ, നിങ്ങളുടെ പ്രീവിയസ് ഇയർ ടേൺ ഓവർ 5 കോടിക്ക് താഴെയാണോ, നിങ്ങൾ നിർബന്ധമായിട്ടും 4 ഡിജിറ്റ് HSN കോഡ് വയ്ക്കണം. നിങ്ങൾ നിർബന്ധമായിട്ടും 4 ഡിജിറ്റ് HSN കോഡ് വയ്ക്കണം. അതേസമയം 5 കോടിയുടെ മുകളിലാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും 6 ഡിജിറ്റ് HSN വയ്ക്കണം. അപ്പോൾ അപ് ടു 5 crores 4 ഡിജിറ്റ്, മോർ ദാൻ 5 crores 6 ഡിജിറ്റ് പ്രീവിയസ് ഇയർ ടേൺ ഓവർ. ഇനി നിങ്ങൾക്ക് 8 ഡിജിറ്റ് വയ്ക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് മാൻഡേറ്ററി ആണ്, 4 ഡിജിറ്റ് അഥവാ 6 ഡിജിറ്റ്. ഇമ്പോർട്ട് എക്സ്പോർട്ട് ആണെങ്കിൽ ഇത് 8 ഡിജിറ്റ് ആണ് നിർബന്ധമായിട്ടും വയ്ക്കേണ്ടത്. ഓക്കെ.